ഏറ്റവും സുപ്രധാനമായി വരേണ്ടത് അവിടെ ദൃശ്യങ്ങളാണല്ലോ, അത് കസ്റ്റഡിയിൽ എടുക്കുന്നതിൽ വീഴ്ച വരുത്തി. ആ വീഴ്ച വരുത്തിയത് ഇവരെ സംരക്ഷിക്കാനാണ്. ഭരണത്തിൻ്റെ ഏറ്റവും തലപ്പത്തുള്ളയാളുടെ നിർദ്ദേശം ഇക്കാര്യത്തിലുണ്ട് എന്ന് തന്നെയാണ്. ഈ മറുഭാഗത്തിൻ്റെ ചരിത്രം അന്വേഷിച്ചു പോവുകയും അവരുടെ എല്ലാ കഥകൾ മനഞ്ഞുണ്ടാക്കുകയും ചെയ്യുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ശൈലിയാണ്. ആ ശൈലി ഞങ്ങൾക്കില്ല. ഇതിനെ ദുരിതമായിരിക്കുന്നത് ഈ സംഭവങ്ങളെക്കുറിച്ച് MLA ഇതുവരെ ഒരു അക്ഷരവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവർ യദുവും തമ്മിലുള്ള നടു റോഡിൽ ഉണ്ടായ വാക്കുതർക്കം ഏറെ ചർച്ചാവിഷയമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് നമ്മളോട് പ്രതികരിക്കുകയാണ് വിൻസെൻ്റ് MLA. റോഡിൽ ഈ തർക്കം ഉണ്ടായതിന് ശേഷം ഈ പോലീസ് യദുവിനെ കൊണ്ടുപോകുന്നു. അതിനുശേഷം ഈ ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടില്ല. പിന്നീട് പിറ്റേ ദിവസം ഇത് റോട്ടിൽ ഓടുകയും ചെയ്യുന്നു. ഇതിനെ എങ്ങനെയാണ് നോക്കി? ബസ് കസ്റ്റഡിയിൽ എടുക്കേണ്ട കാര്യമില്ല. ബസ് കസ്റ്റഡി ബസ് പക്ഷേ പോലീസ് ചെയ്യേണ്ടത് ഇതിൻ്റെ ദൃശ്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. പോലീസ് അപ്പോൾ തന്നെ ആ മെമ്മറി കാർഡ് കസ്റ്റഡിയിൽ എടുക്കണമായിരുന്നു. ഒന്ന്, ആര്യരാജേന്ദ്രനും ബഹുമാനപ്പെട്ട MLA പറയുന്നത് ശരിയാണെങ്കിൽ അതിനെ സാധൂകരിക്കാൻ വേണ്ടിയെങ്കിലും മെമ്മറി കാർഡ് എടുക്കണ്ടേ? ഇവരൊരു FIR എടുത്തു കഴിഞ്ഞാൽ FIR ശേഷമുള്ള എൻക്വയറിയിൽ ഏറ്റവും സുപ്രധാനമായി വരേണ്ടത് അവിടുത്തെ ദൃശ്യങ്ങളാണല്ലോ, അത് കസ്റ്റഡിയിൽ എടുക്കുന്നതിൽ വീഴ്ച വരുത്തി. ആ വീഴ്ച വരുത്തിയത് ഇവരെ സംരക്ഷിക്കാനാണ്. മെമ്മറി കാർഡ് എടുത്തില്ല, അതുകൂടാതെ അത് പോട്ടെ, ഈ യദു പിന്നെ പരാതി കൊടുത്തിട്ട് അതിലൊരു നടപടി പോലും എടുത്തു. അതെ, പരാതി അദ്ദേഹം 27-ാം തീയതി കൊടുത്തു, നടപടി എടുത്തില്ല. അതിനുശേഷം കമ്മീഷൻ കൊടുത്തു, നടപടി എടുത്തില്ല. ഇന്ന് DGP പരാതി കൊടുക്കുന്നുണ്ടോന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, അത് കൊടുക്കും. നടപടി എടുക്കുന്നില്ല. ഈ കേരള പോലീസ് നടപടി എടുക്കില്ല, കാരണം ഉന്നതൻ്റെ കേരളത്തിലെ ഭരണത്തിൻ്റെ ഏറ്റവും തലപ്പത്തുള്ളയാളുടെ നിർദ്ദേശം ഇക്കാര്യത്തിലുണ്ട് എന്ന് തന്നെയാണ് വസ്തു. ഏതോ മുൻപ് SFI-ക്കാരനാണ് എന്നും പറയുന്നുണ്ട്. അയാളുടെ രാഷ്ട്രീയത്തിലൊന്നും ഞങ്ങൾ ഈ സംഭവത്തിന് ഈ നടന്ന സംഭവം ഉണ്ടല്ലോ, 27-ാം തീയതി നടന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പിറകിലോട്ടോ അതിൻ്റെ മുന്നിലോട്ടോ ഒന്നും നമ്മൾ പോകുന്നില്ല. അയാളുടെ ചരിത്രവും പൗരധർമ്മവും എല്ലാം മനസ്സിലാക്കുന്നത് അവരാണ്. ഇപ്പോൾ ഏതൊരു സംഭവം ഉണ്ടായി, ഇടതുപക്ഷവും ആ CPM ബന്ധപ്പെട്ട ആളുകൾ അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ, വിമർശനത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ, ഈ മറുഭാഗത്തിൻ്റെ ചരിത്രം അന്വേഷിച്ചു പോവുകയും അവരുടെ എല്ലാ കഥകൾ മനഞ്ഞുണ്ടാക്കുകയും ചെയ്യുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ശൈലിയാണ്. ആ ശൈലി ഞങ്ങൾക്കില്ല. ഇന്ന് AI റഹീം പറഞ്ഞത് ഈ സച്ചിൻ ദേവ് വാഹനത്തിൽ KSRTC ബസ്സിൽ കയറിയത് തമ്പാനൂരിലേക്ക് പോകാനാണ്. ഇത്രയും അപഹാസ്യമായ ഒരു MP ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. കാരണം അവരൊരു കാറിൽ വന്നു, ആ കാറിൽ വന്നിട്ട് മറ്റുള്ളവരെല്ലാം കയറാതെ ഇദ്ദേഹം എന്തോ അത്യാവശ്യത്തിന് തമ്പാനൂരിൽ പോകാൻ ഈ ബസ്സിൽ തന്നെ പോയി ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ആർക്ക് ദഹിക്കുന്നതാണ്? അല്ലെങ്കിൽ അവിടെ നിന്ന് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ? ടിക്കറ്റ് ആവശ്യപ്പെട്ടാൽ ടിക്കറ്റ് കൊടുക്കണ്ടേ? ആ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ? അത് നോക്കണ്ടേ? അപ്പോൾ ഇതൊക്കെ തെറ്റായ പ്രചരണങ്ങളാണ്. ഇതൊക്കെ ദുർബലമായ വാദമുഖങ്ങളാണ്, നിലനിൽക്കാത്ത വാദമുഖങ്ങളാണ്, പരിഹാസ്യവും അപഹാസ്യവുമായിട്ടുള്ള വാദമുഖങ്ങളാണ്. ബസ്സിൽ നിന്ന് ആരോ ഒരാൾ വീഡിയോ എടുക്കുന്നു, അത് ഡിലീറ്റ് ആക്കാൻ ആര്യ രാജേന്ദ്രൻ പറയുന്നുണ്ട്. അദ്ദേഹവും പറഞ്ഞു, ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ബസ്സിനകത്ത് നിന്ന് MLA പറഞ്ഞു എന്നുള്ളതാണ്. ഇതിനെ ദുരിതമായിരിക്കുന്നത് ഈ സംഭവങ്ങളെക്കുറിച്ച് MLA ഇതുവരെ ഒരു അക്ഷരവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. MLA എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത്? ശ്രീ സച്ചിൻ ദേവ് MLA KSRTC ഡ്രൈവറുമായി ഉണ്ടായിട്ടുള്ള സ്റ്റേറ്റ് പോലീസ് സുപ്രീം കോടതിയുടെ ഉത്തരവിനെയും പോലീസ് ക്രിമിനൽ നടപടി ചട്ടങ്ങളെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിനുമെല്ലാം വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 27-ാം തീയതി നടന്ന സംഭവത്തിൽ അന്ന് രാത്രി തന്നെ ഡ്രൈവർ ശ്രീ യദു പോലീസിന് കൃത്യമായ പരാതി നൽകിയിട്ടും നാളിതുവരെയായി കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല, FIR എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കേരളത്തിൽ CPM നേതാക്കന്മാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടുന്ന കേസുകളിൽ
ഇന്ത്യൻ പീനൽ കോഡിന് പകരം കമ്മ്യൂണിസ്റ്റ് പീനൽ കോഡ് നടപ്പിലാക്കാനാണ് കേരളത്തിലെ പോലീസ് ശ്രമിക്കുന്നത്. ഇവിടെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ലളിതകുമാരി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് യു പി 2014 വളരെ വ്യക്തമായി തന്നെ ഒരു കോഗനൈസബിൾ ഒഫൻസ് നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു എൻക്വയറി പോലും നടത്താതെ FIR രജിസ്റ്റർ ചെയ്യണമെന്ന് വളരെ വ്യക്തമായ നിർദ്ദേശം കൊടുത്തു. അത് റിലേ ചെയ്തുകൊണ്ട് അത് റീട്രേറ്റ് ചെയ്തുകൊണ്ട് 2023 ഓഗസ്റ്റ് മാസം 8 സിന്ധു ജനക് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് മഹാരാഷ്ട്ര എന്ന കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് ഇങ്ങനെയാണ്. ഇൻ വ്യൂ ഓഫ് ദ ഡിസിഷൻ rendered by the constitution bench in the case of Lalit Kumari versus state of Uttar Pradesh and others, we are of the opinion that the registration of FIR is mandatory under section 154 CRPC if the information discloses commission of a cognizable offence. ee oru uttaravine adisthanathil kore nirdeshangal supreme court ee case il nalgittundu. അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ് കേരള പോലീസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ദ രജിസ്ട്രേഷൻ ഓഫ് FIR ഈസ് മാൻഡേറ്ററി അണ്ടർ സെക്ഷൻ 154 ഓഫ് ദ കോഡ് ഇഫ് ദ ഇൻഫർമേഷൻ ഡിസ്ക്ലോസസ് കമ്മീഷൻ ഓഫ് എ കോഗ്നൈസബിൾ ഒഫൻസ് ആൻഡ് നോ പ്രിലിമിനറി എൻക്വയറി ഈസ് പെർമിസിബിൾ ഇൻ സച്ച് എ സിറ്റുവേഷൻ. ഒരു ഒരു പ്രാഥമികമായ അന്വേഷണം പോലും നടത്താതെ ഒരു കോഗനൈസബിൾ ഒഫൻസ് നടന്നതായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ FIR രജിസ്റ്റർ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് പറയുന്നത്, ഇഫ് ദ ഇൻഫർമേഷൻ റിസീവ്ഡ് ഡസ് നോട്ട്, അതൊന്നും ഇതിന് ബാധകമായിട്ടുള്ളതല്ല, ഇഫ് ദ എൻക്വയറി ഡിസ്ക്ലോസസ് ദ കമ്മീഷൻ ഓഫ് എ കോഗനൈസബിൾ ഒഫൻസ് ദ FIR മസ്റ്റ് ബി രജിസ്റ്റേർഡ്. വീണ്ടും പറയുന്നു, പാരഗ്രാഫ് 120.4 പറയുന്നു, ദ പോലീസ് ഓഫീസർ കനോട്ട് അവോയ്ഡ് ഹിസ് ഡ്യൂട്ടി ഓഫ് രജിസ്റ്ററിംഗ് ഒഫൻസ് ഇഫ് കോഗ്നൈസബിൾ ഒഫൻസ് ഈസ് ഡിസ്ക്ലോസ്ഡ്. ആക്ഷൻ മസ്റ്റ് ബി ടേക്കൺ അഗൈൻസ്റ്റ് ഇയറിംഗ് ഓഫീസർ, വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥനെതിരെ ആക്ഷൻ മസ്റ്റ് ബി ടേക്കൺ എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ആക്ഷൻ മസ്റ്റ് ബി ടേക്കൺ എഗെയിൻസ്റ്റ് ഇയറിംഗ് ഓഫീസേഴ്സ് ഹു ഡു നോട്ട് രജിസ്റ്റർ ദ FIR ഇഫ് ഇൻഫർമേഷൻ റിസീവ്ഡ് ബൈ ഹിം ഡിസ്ക്ലോസസ് എ കോഗ്നൈസബിൾ ഒഫൻസ്. ഒരു കോഗ്നൈസബിൾ ഒഫൻസ് നടന്നു എന്ന ഇൻഫർമേഷൻ കിട്ടിയിട്ടും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ആയിട്ടുള്ള FIR രജിസ്റ്റർ ചെയ്യണം എന്ന കർത്തവ്യം നിർവഹിച്ചില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2023 വളരെ വ്യക്തമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് 27 രാത്രി പരാതി കിട്ടിയിട്ടും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR രജിസ്റ്റർ ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സുപ്രീം കോടതിയുടെ ഉത്തരവ് അനുസരിച്ച് നടപടി സ്വീകരിക്കാൻ ഉന്നത പോലീസ് DGP തയ്യാറാകണം, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അതിന് നിർദ്ദേശം നൽകണം എന്നാണ് എനിക്ക് പറയാൻ. ഇനി ഒരു കോഗ്നൈസബിൾ ഒഫൻസ് നടന്നിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പരാതിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഒന്ന്, കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടുത്തി, സെക്ഷൻ 353. അതുപോലെ തന്നെ എങ്ങോട്ടും പോകാൻ കഴിയാതെ തടഞ്ഞു വെച്ചു, 341. 294B അനാവശ്യം വിളിച്ച് പറയുക, 351 വണ്ടിയിൽ അതിക്രമിച്ച് കയറുക, MLA വണ്ടിയിൽ അതിക്രമിച്ച്. അപ്പോ ഒരു സീരീസ് ഓഫ് ഒഫൻസ് നടന്നിരിക്കുക, മറ്റൊന്ന് തെളിവ് നശിപ്പിക്കുന്ന നടപടിയും കൂടി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്താണ് ഇതിലെ പ്രധാനപ്പെട്ട തെളിവ്? അവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ട വീഡിയോ, റെക്കോർഡ് ചെയ്യപ്പെട്ട ടെലഫോണിൽ അന്ന് ഈ ദൃശ്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇതിന്റെ പ്രധാനപ്പെട്ട തെളിവാണ്. അപ്പൊ തെളിവ് നശിപ്പിക്കാൻ കൂടി ഇവർ പരസ്യമായി നിലപാട് സ്വീകരിച്ചിരിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ വ്യക്തമാണ്, പോലീസ് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുക, സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പോലീസ് പ്രവർത്തിക്കുക.
അത് അങ്ങനെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ള സുപ്രീം കോടതി ഉത്തരവ് കേരളത്തിലെ പോലീസ് മേധാവിക്ക് ബാധകമാണോ? കേരളത്തിലെ പോലീസ് മേധാവി സുപ്രീം കോടതിയുടെ ഉത്തരവ് അനുസരിക്കാൻ ബാധ്യസ്ഥരാണോ? കേരളത്തിലെ ഗവൺമെന്റ് ബാധ്യസ്ഥമാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇതിൽ പ്രധാനമായും വരുന്നത്. അതുകൊണ്ട് FIR രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ അടിയന്തിരമായ നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടുന്നത്.